സോ ഹലോ വാട്സ്അപ്പ് ഗൈസ്, വെൽക്കം ബാക്ക്. സോ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, FFWS ഫ്രീഫയർ വേൾഡ് സീരീസ് 2024 ഗൈസ്, ഈ ഒരു വർഷം വരാൻ പോകുന്ന FFWSന്റെ ഐസോപ്പം ആ ഒരു വീഡിയോ ആണ് ഗൈസും നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗൈസ്, നമ്മുടെ FFWS 2024 ഗൈസോപ്പം ഇപ്പോൾ റിലീസ് ആയിട്ടുണ്ട്. ഓക്കെ, എന്തായാലും ഗൈസ് ഇപ്പോൾ നമുക്ക് പുതിയ ടൂർണമെൻറ്റും കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടി പോവുകയാണ്. സോ അതിനെ പറ്റിയിട്ട് FFWSന്റെ റെഡീം കോഡ്സിനെ പറ്റിയിട്ടും റിവാർഡ്സിനെ പറ്റിയിട്ടുമാണ് ഗൈസ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഗൈസ്, FFWSന്റെ റെഡീം കോഡ് ക്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാലഘട്ടത്തിൽ എല്ലാവരും അലാറം വെച്ച് വരെ ഇരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അങ്ങനെ റെഡീം കോഡും കാര്യങ്ങളൊക്കെ ഈസം നമ്മുടെ ചാനൽ വഴിയിട്ട് തന്നെ ഈസം നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഈസം കുറേ ആൾക്കാർ ലെജൻഡറി ആയുള്ള റിവാർഡ്സ് ആണ് ഈസം അന്നത്തൊക്കെ കിട്ടിയിട്ടുണ്ട് ഇരിക്കുന്നത്. ഓക്കെ, സോ ഈസം നമുക്ക് ഈ ഒരു വട്ടം എന്താണ് റിവാർഡ്സ് കിട്ടാൻ പോകുന്ന നിലക്ക് ഈസം നമ്മൾ നോക്കുന്നുണ്ട്. ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പിട്ട് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു ചാനൽ കാണുന്നെങ്കിൽ ഒന്നും നോക്കേണ്ട, നേരെ പോയി സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക, എന്നിട്ട് ആ ഒരു ബെൽ ബട്ടൺ ഉണക്കി വെച്ച് നമ്മുടെ ഫാമിലി ജോയിൻ ചെയ്യുക. ഇപ്പം തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെച്ചേക്കുക. ഗൈസ്, അധികം പറഞ്ഞ് ലാഡിപ്പിക്കുന്നില്ല, ഡയറക്റ്റ് ആയിട്ട് തന്നെ FFWSനെ പറ്റി പറയുന്ന സമയത്ത് ഫസ്റ്റ് തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇതിനകത്ത് നമ്മുടെ ഇന്ത്യയില്ല. ഓക്കെ, ഗൈസ്, നമ്മുടെ ഇന്ത്യ ആണെങ്കിൽ ഈ ഒരു ഇ സ്പോർട്സ് ടൂർണമെന്റിനകത്ത് ഗൈസും കളിക്കുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസും നമ്മുടെ ഗിന്ന ഫ്രീഫയറിൻ്റെ ബാൻ തന്നെയാണ്. സോ അതുകൊണ്ട് തന്നെ ഗൈസും നമുക്കിപ്പം ഒരു ടൂർണമെൻ്റിൻ്റെ കാര്യങ്ങളൊന്നും തന്നെ ഇന്ത്യ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നില്ല. ബാക്കിയുള്ള രാജ്യക്കാരെല്ലാം ഗൈസും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. സോ അങ്ങനെ ഗൈസും ഇപ്പം FFWSന്റെ ആ ഒരു സീരീസ് നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. സോ എന്നും പറഞ്ഞാൽ നമുക്ക് റിവാർഡ്സ് കിട്ടാതിരിക്കത്തില്ല. സോ എന്തൊക്കെ റിവാർഡ്സ് ആണ് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി പോകുന്നത്, എന്തൊക്കെ റെഡീം കോഡാണ് കൊടുക്കാൻ പോകുന്നതെന്ന് ഈസപ്പം നോക്കാം. ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ ഈസപ്പം നാണ്ടി ഒരു മെയിൽ ബണ്ടിലില്ലേ ഈസപ്പം, ഇത് നമുക്ക് കിട്ടാൻ വേണ്ടി പോകുന്നുണ്ട്. സോ മെയിൽ ബണ്ടിനെ പറ്റി നോക്കുന്ന സമയത്ത് ഡീസൻ്റ് ആയുള്ള ഒരു ബണ്ടിലാണ്. പുറേ ഈസും FWSന്റെ ആ ഒരു ചിഹ്നവും കാര്യങ്ങളൊക്കെ ഇവർ കൊടുത്തിട്ടുണ്ട്. സോ ഒരു ഗ്രീനിഷ് തീമിലാണ് ഇത് വന്നേക്കുന്നത്, ഗ്രീൻ ആൻഡ് ബ്ലാക്ക് തീമിലാണ് ഈസും വന്നേക്കുന്നത്. എൻ്റെ കളർ കോമ്പിനേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, സോ എൻ്റെ ഹെയറിന് ഈസപ്പം അത്യാവശ്യം നൈസായുള്ള ഒരു കളർ കോമ്പിനേഷനാണ് കൊടുത്തേക്കുന്നത്. കൂളിംഗ് ഗ്ലാസ്സിന് ചെറിയ എഫക്ട്സും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ദെൻ ഗൈസ്, പിന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലംബോർഗിനിയുടെ സ്കിന്നും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് സാധാരണ FFWS വരുന്ന സമയത്ത് ലംബോർഗിനിക്ക് സ്കിന്നും കാര്യങ്ങളൊക്കെ കിട്ടാറുണ്ട്. സോ അതാണ് അതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അത് മാത്രമല്ല, ഒരു സർഫ്ബോർഡ് വരുന്നുണ്ട്, അതാണ്ട് ഇങ്ങനത്തെ ഒരു ബാക്ക് പാക്കിൻ്റെ സ്കിന്നും വരുന്നുണ്ട്. വെറും തീമായിട്ടുള്ള ഒരു ബാക്ക് പാക്കിൻ്റെ സ്കിന്നും കാര്യങ്ങളൊക്കെയാണ് ആ ഒരു കാര്യം എന്ന് അറിഞ്ഞു വെച്ചേക്കുക. ദെൻ ഗൈസ്, പിന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്ഥിരം വരുന്ന പോലെ തന്നെ FFWSന്റെ ഒരു ലൂട്ട് ബോക്സും നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഗൈസ്, പിന്നെ നമുക്ക് വരാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയുള്ള ഒരു ഇമോട്ടാണ്. ഓക്കെ, FFWSന്റെ ഫ്ലൈ ഫ്ലെയർ എന്ന് പറയുന്നത് അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു ഇമോട്ടാണ് ഈസും വരാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, ഇത്രയും കാര്യങ്ങളൊക്കെയാണ് വരാൻ വേണ്ടി പോകുന്നത്. ഇത്രയും നമുക്ക് ഫ്രീ കിട്ടുമെന്ന് ഈസും പറയുന്നില്ല. ഗൈസിപ്പം ആ ലൂട്ട് ബോക്സ് വരെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ഈ ഒരു ഇമോട്ടില്ല ഈസം ദാണ്ട് ഇങ്ങനത്തെ ഒരു ഇമോട്ട്. ഓക്കെ, ഗൈസിപ്പം ഇത് നമുക്ക് ഏതെങ്കിലും ഒരു ഡയമണ്ട് പൊട്ടുന്ന ഒരു ഇവൻ്റ് ഒരിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ചാൻസ് ഉള്ളത്. എന്നാലും ഗൈസിപ്പം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടാൻ ചാൻസ് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടെന്നാണ്. ഓക്കെ, നമുക്ക് എന്തായാലും കൺഫേം ആയിട്ട് ഒരു അപ്ഡേറ്റ് കിട്ടിയില്ല, നമുക്ക് ഫ്രീ ആയിട്ടാണോ അല്ല ഈസം നമുക്ക് ഡയമണ്ട് ഒരിട്ടാണോ ഈസം കിട്ടാൻ വേണ്ടി പോകുന്നതെന്ന് കൺഫേം ആയിട്ട് ഒരു അപ്ഡേറ്റ് കിട്ടിയില്ല ഈസും ഈ ഒരു കാര്യം എന്ന് അറിഞ്ഞു വെച്ചേക്കുക. ഗൈസിപ്പം ഇതൊക്കെയാണ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടാൻ പോകുന്ന റിവാർഡ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഓക്കെ, ഗൈസിപ്പം നമുക്ക് വൈകാതെ തന്നെ പുതിയൊരു FFWSന്റെ ഒരു പേജും കാര്യങ്ങളൊക്കെ ഓപ്പൺ ആയി വരുന്നതാണ്. സ്പെഷ്യലായിട്ട് തന്നെ ഒരു ഇൻ്റർഫേസ് വരുന്നതാണ്. ആ ഒരു ടൈമിലായിരിക്കും നമുക്ക് ഇത്രയും റിവാർഡ്സും കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് കിട്ടാൻ വേണ്ടി പോകുന്ന പല പല മിഷൻസ് വരിട്ട്. ഓക്കെ, ഗൈസിപ്പം ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഗൈസിപ്പം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. എന്നാൽ മാത്രമേ ഗൈസിപ്പം ആ ഒരു പ്രോപ്പറായിട്ട് ആ ഒരു ഇവൻറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെ കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ റെഡീം കോഡ് കിട്ടുന്ന സമയത്തും ഗൈസിപ്പം നിങ്ങൾക്ക് തരാൻ വേണ്ടി പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പം തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത്. സോ ഇനി നമ്മൾ നോക്കാൻ പോകുന്ന റിവാർഡ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസിപ്പം വേൾഡ് വൈഡ് കൊടുക്കാൻ പോകുന്ന റിവാർഡ്സിനെ കുറിച്ചാണ്. ഓക്കെ, ഗൈസിപ്പം ഇതുവരെയിട്ട് തന്നെ കിട്ടാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജേഴ്സികളാണ്. ഓക്കെ, ഗൈസിപ്പം എല്ലാവരും കൊടുക്കാൻ പോകുന്ന ജേഴ്സികളാണ്. ബട്ട് ഗൈസ്, ഇത് നമ്മുടെ ഇന്ത്യൻ സാധനത്തോട് വരുന്ന സമയത്ത് എത്ര മാത്രം വരുമോ എന്നുള്ള ഗൈസിപ്പം ആ ഒരു സംശയമാണ്. ഗൈസിപ്പം ചാമ്പ്യൻ FFWSC സ്പ്രിംഗ് എന്ന് പറയുന്നത് അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു ജേഴ്സി ഗൈസിപ്പം വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ FFWSന്റെ മെയിൻ ആയുള്ള ഒരു ജേഴ്സി എന്ന് വെച്ച് കഴിഞ്ഞാൽ. അത് മാത്രമല്ല, ഗൈസിപ്പം ഇങ്ങനത്തെ ഒരു ഇവൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞൊരു വട്ടം സേവനത്തോട് വന്നിട്ടുള്ള മറ്റുള്ള സേവനത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഗൈസിപ്പം ചൂസ് വൺ ഔട്ട് ഓഫ് ത്രീ, അത് എന്താ ഗൈസിപ്പം മൂന്ന് ജേഴ്സി കൊടുക്കും, അതിനകത്ത് ഏതെങ്കിലും ഗൈസിപ്പം നമുക്ക് ഇഷ്ടപ്പെട്ടത് ചൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. ഓക്കെ, ഇതെല്ലാം ഗൈസിപ്പം നമ്മുടെ FFWSന്റെ ചാമ്പ്യൻ ജേഴ്സികളും കാര്യങ്ങളൊക്കെയാണ്. ഗൈസിപ്പം ഈ ഒരു കാര്യം എന്ന് പറഞ്ഞു വെച്ചേക്കാം, അങ്ങനെ മൂന്ന് ജേഴ്സികളാണ് ഓക്കെ കഴിഞ്ഞ വട്ടം അവർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഗൈസിപ്പം ഈ വട്ടത്തെ ഫ്രീ ആയിട്ട് കിട്ടാൻ പോകുന്ന ജേഴ്സി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമേ കാണിച്ചിട്ടുള്ള ആ ഒരു ജേഴ്സിയും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അതുകൊണ്ട് ഈ ഒരു ജേഴ്സിയാണ് ഗൈസിപ്പം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടാൻ വേണ്ടി പോകുന്നത്. ഗൈസിപ്പം നമുക്ക് റെഡീം കോഡ് വരിട്ട് തന്നെ കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കരുത്തി ഒരു വ്യക്തത വരുത്താൻ വേണ്ടിയിട്ടുണ്ട്. ഓക്കെ, വ്യക്തത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസിപ്പം കഴിഞ്ഞു വെച്ചാൽ കഴിഞ്ഞ വട്ടം എല്ലാം ഗൈസിപ്പം നമുക്ക് ഇങ്ങനത്തെ ഓരോരോ മൈൽ സ്റ്റോൺ, അതായത് ഗൈസിപ്പം നമുക്ക് റെഡീം കോഡ് വരിട്ടാണ് ഗൈസിപ്പം നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ഓക്കെ, ഗൈസിപ്പം നമുക്ക് ഒരു മൈൽ സ്റ്റോൺ തരും, അതായത് ഗൈസിപ്പം അവിടെ യൂട്യൂബിനകത്ത് ഗൈസിപ്പം 400 300K അല്ലെങ്കിൽ ഗൈസിപ്പം 200K 100K അങ്ങനെ ഗൈസിപ്പം ആ ഒരു മൈൽ സ്റ്റോണും കാര്യങ്ങളും കിട്ടും. സോ അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്ന വഴിക്ക് അല്ലെങ്കിൽ ഗൈസിപ്പം ഗ്ലോബലി അത്രയും കംപ്ലീറ്റ് ചെയ്യുന്ന വഴിക്ക് ഗൈസിപ്പം നമുക്ക് റെഡീം കോഡും കാര്യങ്ങളൊക്കെ തരുമായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇങ്ങനെയാണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വട്ടം നിങ്ങൾ ജസ്റ്റ് അവിടെ നോക്കുക, ഗൈസിപ്പം അവിടെ ഒരു ട്രോഫിയുടെ ചിഹ്നം കാണാൻ വേണ്ടി വരുന്നുണ്ടാവും. ഓക്കെ, നമ്മുടെ FFWSന്റെ ഒരു ട്രോഫിയുടെ ചിഹ്നം കാണാൻ വേണ്ടി വരുന്നുണ്ടാവും. സോ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടോക്കൺ ആണ്. ഓക്കെ, ഈ ഒരു ടോക്കൺ ഗൈസിപ്പം നമുക്ക് മേടിച്ചിട്ടായിരിക്കണം നമുക്ക് ഇത്രയും റിവാർഡ്സും കാര്യങ്ങളും ക്ലെയിം ചെയ്യേണ്ടത്. അതുകൊണ്ട്
കൊണ്ട് തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് ഒരു ജേഴ്സിയും കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. ഓക്കെ മച്ചാമാരി, അപ്പോൾ ഞാൻ പറഞ്ഞു പോകുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇന്ത്യ FFWsനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്തതുകൊണ്ട് തന്നെ നമുക്ക് റെഡിംഗ് ഗോൾഡിന് പകരം ഇങ്ങനത്തെ ടോക്കൺ ഇസും എക്സ്ചേഞ്ച് ചെയ്തിട്ട് ആ ഒരു മിഷൻസ് കംപ്ലീറ്റ് ചെയ്യുന്ന വഴിക്കായിരിക്കും ആ ഒരു ജേഴ്സി മാത്രമല്ല ബാക്കിയുള്ള റിവാർഡ്സും കാര്യങ്ങളെല്ലാം കിട്ടാൻ വേണ്ടിട്ട് പോകുന്നത്. നമുക്ക് റെഡിംഗ് ഗോൾഡ് കിട്ടാൻ വേണ്ടിയിട്ട് തീരെ ചാൻസ് കുറവാണ്. ഓക്കെ, ഇൻ കേസ് കിട്ടുവാണെങ്കിൽ എന്തായാലും കേസ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇതെന്നാണ് തുടങ്ങുന്നത് എലീസും കൂടുതൽ അപ്ഡേറ്റ് ഇടുന്നതോറും നിങ്ങൾ എന്തായാലും കേസും വീഡിയോ ചെയ്ത് അറിയിക്കുന്നതാണ്. ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കുക. എന്തായാലും കേസും നിങ്ങൾക്ക് ഒരു വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ വീഡിയോ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് വിഷയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊരു സബ്സ്ക്രൈബ് ചെയ്ത് വിഷയിക്കുക. എന്നിട്ട് ആ ഒരു ബെൽ ബട്ടൺ ഓണാക്കി വിഷയം നമ്മുടെ ഫാമിലി ജോയിൻ ചെയ്യുക. സോ അടുത്തൊരു വീഡിയോ കൂടി കാണുന്നവരേക്കും ഇറ്റ്സ് മീ സോൾ ഗെയിം സാനിങ് ഓഫ് ഗൈസ്. ലവ് യു ആൾ. പീസ് ഔട്ട്.